നമസ്കാരം, എല്ലാവർക്കും ലൈക്കൻ ലൈവിലേക്ക് സ്വാഗതം. പൂമുഖം ആരംഭിക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിച്ചേർന്നിട്ടുള്ളത് ഡോക്ടർ കെ മുരളീധരൻ നായർ, വാസ്തു ആചാര്യൻ, വാസ്തുശാസ്ത്ര വിജ്ഞാന പീഠം പ്രസിഡൻറ്റ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സ്ഥപതി. അദ്ദേഹത്തെ നമുക്ക് പൂമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. നമസ്കാരം സാർ. അപ്പോൾ ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഈ എപ്പിസോഡുകൾ സ്ഥിരമായി കണ്ട് കമൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന വ്യക്തികൾ ഉൾപ്പെടെ ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ചില വീടുകൾ അല്ലെങ്കിൽ മിക്കവാറും വീട്, ചിലയെന്ന് പറയുന്നില്ല, മിക്കവാറും വീടുകളെല്ലാം ഇപ്പോൾ വാസ്തു നോക്കി, വാസ്തുശാസ്ത്ര പ്രകാരം എല്ലാ വിധികളും ഒക്കെ നോക്കി വെച്ച് താമസം ആരംഭിച്ച് അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ വീണ്ടും അവർക്ക് ഈ വാസ്തുദോഷം ഉണ്ടാകാറുണ്ട്. വാസ്തുദോഷപരമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ വീട്ടിൽ, സാമ്പത്തിക പ്രതിസന്ധി ആയാലും അല്ലെങ്കിൽ വീട്ടിൽ ആ വീട്ടിൽ അവർക്ക് എന്താ നല്ല രീതിയിൽ അവർക്ക് താമസിക്കാൻ പറ്റാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത് എന്താണ് കാരണമെന്നാണ് പലരും ചോദിക്കുന്നത്. അതായത് ഇതിങ്ങനെ സംഭവിക്കുന്ന ഒരു സാധാരണ ഒരു 100 വീടെടുക്കുമ്പോൾ ഒരു പക്ഷേ ഒരു വീടിനൊക്കെ ഇത് സംഭവിക്കാം. ഇപ്പോൾ ഒരു ആ വീട് വയ്ക്കാൻ പോകുന്നുള്ള ഒരു അല്ല, ആദ്യം മുതൽ വേണമെങ്കിൽ പറഞ്ഞു തുടങ്ങാം. ഒരു ആൾ ഒരു വീട് ലാൻഡ് വാങ്ങാൻ വേണ്ടി പോകുന്നു. മൈതാനമായിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നു, വേറെ ഒന്നും നോക്കുന്നില്ല, വേറെ ഒരു അന്വേഷണവും ഇല്ല. അയാൾ അഡ്വാൻസ് കൊടുത്ത് ആ ഒരു 10 സെൻറ്റോ 12 സെൻറ്റോ അയാൾ വസ്തു വാങ്ങി. അതിൻ്റെ വാസ്തു നിയമങ്ങളെല്ലാം ഉൾക്കൊണ്ട് തന്നെ അയാൾ അതിമനോഹരമായിട്ട് തന്നെ അതിൽ ഒരു വീടും പണി കഴിപ്പിച്ചു. അതിവിദഗ്ധനായ ഒരാളെ കൊണ്ട് തന്നെയാണ് അതിൻ്റെ ആർക്കിടെക്റ്റിനെ കൊണ്ട് പ്ലാൻ വരപ്പിച്ചു. ഒരു നല്ല വിദഗ്ധനായ വാസ്തു അതിൻ്റെ പണ്ഡിതൻ അതിൻ്റെ പ്ലാനെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തു. അങ്ങനെ ആർക്കും തന്നെ ഒരു കുറ്റവും പറയാൻ പറ്റില്ല, ഒരു വീട് പണിഞ്ഞു. ആ വീട്ടിൽ കയറി താമസിച്ച ശേഷം എന്നും തന്നെ ആപത്തുകൾ, എന്നും ദുരിതങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ലോസ്, ഇങ്ങനെ ഇങ്ങനെ നിരന്തരം അവർ ദുരിതങ്ങൾ വിട്ടുമാറാത്ത ഇങ്ങനെ വന്നാൽ നമുക്ക് മനസ്സിലാക്കണം ആ വീടിൻ്റെ ഭൂമി അവിടെ നിന്ന് വഹിക്കുന്ന ഹോമോർജം ക്ലിയറല്ല എന്ന് സങ്കല്പിക്കണം. സങ്കല്പിക്കലും കണക്കെടുക്കണം. അങ്ങനെ സംഭവം അങ്ങനെയാണെങ്കിൽ ഈ വീട് സ്ഥലം ഒരിക്കലും തന്നെ അത് കുടുംബപരമായിട്ട് കിട്ടിയ ഭൂമി ആയിരിക്കില്ല, വാങ്ങിയ ഭൂമി തന്നെയായിരിക്കും. ആ ഭൂമി എങ്ങനെ ഉള്ളതാണ് എന്തെങ്കിലും സംഭവം പഴയ തലമുറക്കാരോട് അതിനെപ്പറ്റി ചിന്തിക്കണം. അങ്ങനെ ചിന്തിച്ചാൽ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കും. കാരണം ഒന്നുകിൽ 3-4 തലമുറകൾക്കഴിക്ക് മുമ്പായിട്ട് ഈ സ്ഥലം ഏതെങ്കിലും ബ്രാഹ്മണ ഗ്രഹങ്ങളോ അതോട് ബന്ധപ്പെട്ട കാര്യങ്ങളോ ആയിരിക്കാം. അതല്ലെങ്കിൽ അവർ വച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന ചില കാവുകൾ, ചില ചെറിയ ക്ഷേത്രങ്ങൾ, ഇതുപോലെ അത് മൺമറഞ്ഞ് ഒരു 10-100 വർഷത്തിന് പഴക്കമൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ ദോഷവശങ്ങളിലും കാര്യങ്ങളും തന്നെ ഒരു കാലത്തും തന്നെ മാറുന്നില്ല എന്നുള്ള സത്യമുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞു അറിയാതെ തന്നെ നമുക്ക് ഒരു വീട് പണി കഴിപ്പിച്ച് പോയാൽ അവിടുന്ന് വമിക്കുന്ന ഊർജ്ജ ലെവൽ എല്ലാം നെഗറ്റീവായിരിക്കും. നമുക്കൊന്നും കഷ്ടകാലത്തിന് നമ്മൾ അത് വീട് വാങ്ങി സ്ഥലം വാങ്ങിച്ചു, വീട് വെച്ചു, കർമ്മഫലമല്ലാതെ വേറെ ഒന്നും തന്നെ പറയാൻ സാധിക്കില്ല. ചില സ്ഥലങ്ങളിൽ തന്നെ എല്ലാം എന്ന് വെച്ചാൽ ഒരിക്കലും തന്നെ ഒരു കാവിൻ്റെ അംശവും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ എങ്കിൽ തന്നെയും നാഗങ്ങൾ കയറി വരും ആ വീട്ടിൽ സ്ഥിരമായിട്ട്, ഒന്നിനെ തല്ലിക്ക് ഒന്ന് അടുത്തേക്ക് വരും. അതിങ്ങനെ സ്ഥിര സംഭവമായിരിക്കും. അപ്പോൾ അതിനെയൊക്കെ പറ്റി കൂടുതലായിട്ട് ഗ്രഹിച്ച് മറ്റൊക്കെ തിരക്കി പിടിക്കുമ്പോഴായിരിക്കും നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെ പണ്ടുകാലത്ത് ചിലപ്പോൾ 2-3-4 തലമുറയ്ക്ക് മുമ്പായിട്ട് കാവും കാര്യങ്ങളും വച്ചാരനെ കൊണ്ടുവരുന്ന സ്ഥലങ്ങളായിരുന്നു. അതൊക്കെ വിറ്റ് മാറി ഇപ്പോഴും കഷ്ടകാലത്തിന് ഈ വ്യക്തിയുടെ കയ്യിൽ വന്നു. പിന്നെ അതിനൊക്കെ ചില പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളും ചെയ്ത് കുറേയൊക്കെ കറക്റ്റ് ചെയ്യാൻ സാധിക്കും. ഒരു 50% കറക്റ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ സംഭവിച്ചാൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നമുക്ക് തന്നെ അതിശയം തോന്നും, ഒരു ഇനത്തിൽപ്പെട്ട നാഗം തന്നെ ആയിരിക്കും വരുന്നത്. അതിനെ തല്ലിക്കൊന്നാൽ അത് വേറെ വേറെ ഒന്ന് വരും. അത് നമുക്കിത് ഈ 21-ാം നൂറ്റാണ്ടിൽ ഇതൊക്കെ ഉണ്ടോ എന്ന് അതിശയമുണ്ട് തോന്നും. അത് പ്രകൃതിയുടെ ഒരു ശക്തിയാണ്, അത് ആർക്കും തന്നെ മാറ്റിമറിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അത് കർമ്മഫലം എന്നല്ല വേറെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഇതേ ഒരു കാര്യത്തിൽ തന്നെയാണ് സാറ് പറഞ്ഞ പോലെ, ഇപ്പം നമ്മളറിയില്ലല്ലോ ഭൂമി വാങ്ങിക്കുമ്പോൾ ആ ഭൂമി എന്താണെന്നുള്ളത് ചിലപ്പോൾ ഈ മറച്ചു വയ്ക്കും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പലരും പെട്ടുപോകും, പോയി വാങ്ങിച്ചു. അവിടെ ചിലപ്പോൾ നേരത്തെ ഒരു വീടുണ്ടായിരുന്നിരിക്കും, ആ ദോഷമൊക്കെ പോയിട്ട് അതിൻ്റെ ബേസ്മെൻറ്റും അതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരിക്കൽ വീടിരുന്ന സ്ഥലത്ത് അതിനെയെല്ലാം വൃത്തിയാക്കിയ ശേഷം നമുക്ക് വീണ്ടും ഒരു വീട് അവിടെ പണിയുന്നതിൽ എന്തെങ്കിലും വാസ്തുപരമായിട്ട് ദോഷം? സാധാരണ ഇതിൽ നമുക്കിപ്പോഴും ചെയ്യുന്നില്ല, ഒരു തറവാടെന്ന് വെച്ചോളൂ, പണ്ടത്തെ ഒരു 4 കെട്ടോ 8 കെട്ടോ അല്ലെങ്കിൽ പണ്ടത്തെ തച്ചുരമായിട്ടുള്ളൊരു ഗ്രഹം ഇരുന്നു. അപ്പോൾ അവിടെ ജനനവും മരണവും കാര്യങ്ങളെല്ലാം നടന്ന ഒരു വീടാണ്. അതിനെ പരിപൂർണമായിട്ട് പൊളിച്ചു മാറ്റി
പൊളിച്ച് മാറ്റിയിട്ട് ഉടനെ ചാടി വീണ് അവിടെ ഒരു വീട് വയ്ക്കരുത്. ആ സ്ഥലത്ത് നമുക്ക് ചെയ്യേണ്ടതെന്നാൽ പഴയ എന്താ പഴയ ആ ബിൽഡിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളെല്ലാം എടുത്തെല്ലാം മാറ്റിയ ശേഷം ആ ഭൂമിയെ കൊണ്ടുവന്ന് ലെവലാക്കിയ ശേഷം നവധാന്യം വിതയ്ക്കണം. നവധാന്യം വിതച്ച് അത് പൊടിച്ച ശേഷം നാൽക്കാലിയിലെ കൊണ്ട് അത് തീറ്റിക്കണം. പണ്ടുകാലമുള്ള ചടങ്ങുകളാണ്, ഈ പാരമ്പര്യം ചെയ്യാറില്ല. അത് നവധാന്യങ്ങളെയും കൊണ്ട് വിതച്ച് അവരെ പൊടിച്ചിട്ട് നാൽക്കാലിയിലെ അത് ഒരു ദിവസം അവിടെ നിന്ന് അവിടെ നിന്ന് ചാണകം ഇട്ട് അതൊക്കെ എല്ലാം കഴിച്ചിടും. അത് കഴിഞ്ഞ ശേഷം പിന്നെ സീസൺ പറയുന്നുണ്ട്. ഒരു ഒരു മഴയും വെയിലും ഒരു മഴക്കാലം ഒന്ന് മാറി പിന്നെ വെയിലും. അത് ശരിക്കും പറഞ്ഞാൽ ഒരു വർഷത്തോളം നമ്മൾ ഇങ്ങനെ രീതിയിൽ ആ ഭൂമിയെ ഒന്ന് ക്രമപ്പെടുത്തിയ ശേഷമേ നമുക്കതിൽ വീട് വയ്ക്കാവൂ. അല്ലാതെ ഇന്ന് പൊളിക്കുക പല ആളുകളും അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ക്ലിയർ ചെയ്തെല്ലാം റെഡിയാക്കി എടുത്തിട്ട് അടുത്ത ദിവസം പോലും അവർ പണി തുടങ്ങുക, അല്ലല്ല, അത് ഗുണത്തിലേറെ ദോഷം ഉണ്ടാക്കും, നല്ലതല്ല. അതിപ്പോൾ ഒരുപാട് ആൾക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും ശരി, വിധിപ്രകാരങ്ങൾ നമുക്ക് പ്രകൃതിക്കനുസരണമായിട്ട് വീട് വയ്ക്കാനേ നമ്മൾ ഈ ശാസ്ത്രം പറയുന്നുള്ളൂ. പ്രകൃതിക്കനുസരണമായിട്ട്, അതാണ് സൂര്യനെ പിതാവായിട്ടും ഭൂമിയെ മാതാവായിട്ടും, ഭൗമോർജം പ്രാപഞ്ച ഊർജം ലൈറ്റ്നിങ് എയർ പാസിംഗ്, ഇതാണ് ഇതിൻ്റെ അടിസ്ഥാന ഘട്ടം എന്ന് പറയുന്നത്. ഞാൻ ഇതിനകത്ത് അന്ധവിശ്വാസങ്ങളേ വേണ്ട, ഈ ശാസ്ത്രത്തിൻ്റെ അന്ധവിശ്വാസമേ ഇല്ല. പക്ഷേ ഈ അന്ധവിശ്വാസം കുറേ ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. അത് അവർ ശാസ്ത്രത്തിൻ്റെ രീതിയിൽ പഠിക്കാത്തതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ക്ഷേത്രം ചെയ്യുന്ന ഒരാളായതുകൊണ്ട് ഞാൻ എനിക്കിതൊന്നും അന്ധവിശ്വാസം പറയാനൊന്നും പറ്റില്ല. ദേവൻ്റെ സ്ഥാനം നിശ്ചയിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ. അപ്പോൾ എനിക്ക് ആ രീതിയിലേ കാഴ്ചപ്പാട്, വീടിൻ്റെ കാര്യം എൻ്റെ മുമ്പ് വന്നിരുന്നാൽ ഞാൻ ഏകദേശം എൻ്റെ നിയമാനുസരണം പറഞ്ഞു കൊടുക്കും. പിന്നെ എത്രയൊക്കെ പറഞ്ഞു കൊടുത്താലും ചെയ്തു കൊടുത്തിരുന്നാലും ചില ആൾക്കാർ അവരെ ഇഷ്ടപ്രകാരം ചില മാറ്റങ്ങൾ വരാറുണ്ടില്ല എന്ന് പറയുന്നില്ല. എങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതിന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ വെച്ച് വീട് വെച്ച് താമസിക്കുന്നവർ എല്ലാം ഐശ്വര്യത്തോട് തന്നെ ഉണ്ട്. അല്ല, ഇതേപോലെ ഒരു പ്രശ്നമാണ്, നമ്മൾ ഈ പറഞ്ഞ പോലെ പഴയ വീടിനെ പോലെ പ്രശ്നമാണ്. ചില ആളുകളെയൊക്കെ ഒരുപാട് കുടുംബാംഗങ്ങളെയൊക്കെ അടക്കം ചെയ്തിട്ടുള്ള ഭൂമിയുണ്ടാവും. അതും ചിലപ്പോൾ അറിയാതെയൊക്കെ വാങ്ങിച്ച് ചിലപ്പോൾ അവിടെയും വീട് പണി തുടങ്ങുമ്പോഴേക്കെ ആയിരിക്കും നമുക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ അങ്ങനെ വരും, പിന്നെ വേറെ മാർഗ്ഗമല്ല. ഇതിനിപ്പോൾ കൊടുക്കാനും പറ്റാത്തൊരവസ്ഥയും നമ്മുടെ കയ്യിലുണ്ടാകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനെന്താണ്, അതിൽ ഏതെങ്കിലും തരത്തിൽ ദോഷമാണ്? അതിന് ഞാൻ നേരത്തെ പറഞ്ഞൊരു ഒരു പക്ഷേ കഷ്ടകാലത്തിന് ഇങ്ങനെ അടക്കം ചെയ്ത ഭൂമി കിട്ടുകയാണെങ്കിൽ ആ 8x8 എന്നുള്ള സൈസിൽ നമ്മൾ അവിടുത്തെ മണ്ണ് കംപ്ലീറ്റ് മാറ്റി പുറത്ത് കളഞ്ഞ ശേഷം ഈ അടക്കിയിട്ടുള്ള പുതുമണ്ണ് നിറയ്ക്കണം. പുതിയ മണ്ണ് നിറച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ നവധാന്യങ്ങൾ വിതച്ച് അത് പൊടിപ്പിച്ചിട്ട് നാൽക്കാലികളൊക്കെ നിർത്തി അതൊക്കെ അവിടെ പോയി അതെല്ലാം കഴിഞ്ഞ ശേഷം, അത് കഴിഞ്ഞ ശേഷം ഞാൻ ഈ പറഞ്ഞല്ലേ ഒരു സീസൺ കഴിഞ്ഞ ശേഷം ഒരു മഴയും വെയിലും ഏറ്റ ശേഷം നമുക്ക് വീട് പണിയാം. കുഴപ്പം ഭൂമിയെ എപ്പോഴും തന്നെ ഭൂമി ഒരിക്കലും എത്ര എന്നാലും അഗ്നിയും ഭൂമിയും അത് ശുദ്ധീകരിക്കാൻ സാധിക്കും, അതാണ് സത്യം. തീർച്ചയായും നമുക്ക് ഈ ഭൂമി നമ്മൾ ഇതുപോലെ എന്തെങ്കിലും അബദ്ധത്തിൽ നിങ്ങളെ കൈവശം വന്നിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളത് മനസ്സിൽ വെക്കാതെ ഇത്തരത്തിൽ തുറന്നു പറഞ്ഞ് അത് കൃത്യമായ ഒരു വിധിപ്രകാരം ഒരു ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് കറക്റ്റ് ചെയ്ത് നമ്മൾ വീട് പണി തുടങ്ങുക. അല്ലാതെ ഈ പറഞ്ഞ പോലെ പഴയ വീട് ഇടിച്ചിട്ട് പെട്ടെന്ന് വീട് പണി തുടങ്ങുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ദോഷം ഉണ്ടാകും. നമ്മൾ ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ വെയിറ്റ് ചെയ്യാൻ മടി കാണിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങുമ്പോൾ പിന്നീട് അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകും. അത് ഈ വാസ്തുവും മറ്റു കാര്യങ്ങളും ഒക്കെ നോക്കുന്ന ആളുകൾ കൃത്യമായി അത് പാലിച്ചു തന്നെ പോകണമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ ലൈക്ക് ആൻഡ് ലൈവ് എല്ലാവരും കാണുക, ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകൾ നിങ്ങളുടെ ചോദ്യങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുക. നമ്മളതിനെ ഓരോ എപ്പിസോഡിലും നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി, നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി, അല്ലെങ്കിൽ നിങ്ങളെ കൺഫ്യൂഷൻ ആക്കുന്ന കാര്യങ്ങൾക്കുള്ള ഒരു മറുപടിയാണ് നമ്മൾ നൽകുന്നത്. അത് ക്ലാരിഫൈ ചെയ്ത് തന്നെയാണ് നമ്മൾ വരുന്നത്. അതുകൊണ്ട് ബെല്ലൈക്കൺ അമർത്തുക, എല്ലാവരും നമ്മുടെ ചാനൽ കാണുക. എപ്പിസോഡ് അവസാനിക്കുകയാണ്. അടുത്ത ലൈക്ക് ആൻഡ് ലൈവിൻ്റെ അടുത്ത പൂമുഖം പരിപാടി വരേക്കും നമുക്ക് നമസ്കാരം.